കൺവേ പ്രസന്റേഷൻ അല്ല. ഐ ഡി പിക്ചേഴ്സ് പ്രൊജക്ട് ചെയ്തിട്ട് അതിന് റൺ ചെയ്ത് പോകുന്ന ഒരു രീതിയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മള് ഒരു സെറ്റ് ഓഫ് ബേർഡ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്, കെ വി എം ഗ്രൂപ്പിൽ ഇട്ടായിരുന്നു ഏതൊക്കെ ബേർഡ്സ് ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. സോ വി വിൽ പുട്ട് സം ഐ ഡി പോയിന്റേഴ്സ് ഫോർ സം ഓഫ് ദോസ് ഗ്രൂപ്പ്സ്. And the idea is also not to give every ID feature that a bird has, but the point is those things which we could actually find it a little bit easily, an average birder can actually relate to. Padhu deshula adonde idu or exhaustive ID list alla, nammal detail guides nokke ini idrum kooduthal pointers kittum, pakshe idu or set of common things that we can use for ID purposes, and we will try to look at a list of features, and then we will try to look at a few birds, and we'll try out what exactly namukku adu kandupidikkan pattu nokka. Appo pattuvengil nammal ee bird la site open cheditte namukku Kerala nu lots records varade media eduthu pokkite namukku ee features kaanan pattu nokka. Adhilengu already enikku thannirulla aalkarukku avare images irukku namukku nokka. Appo oru interactive session aanu udheshikkunnathu. ഐ ഡി നിങ്ങളാണ് പറയേണ്ടത്. ഒരു ബേർഡിന്റെ പിക്ചർ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഐ ഡി എങ്ങനെ നമ്മൾ അറിവ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ ഇവിടെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്തെങ്കിലും അഡീഷണൽ പോയിന്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ സാർ പറയും. നമുക്ക് അല്ലെങ്കിൽ ലിസ്റ്റിൽ നോക്കിയിട്ട് നമുക്കത് എങ്ങനെയാണ് പിക്ചറിൽ ആ ഒരു ഫീച്ചർ നമുക്ക് കാണുന്നത് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതാണ് ഉദ്ദേശം. അതിന് മുമ്പ് നമ്മൾ ഐ ഡി എന്ന് ജനറലായിട്ട് പറയുമ്പോൾ തന്നെ ആദ്യം പറയേണ്ടത് വി വിൽ വി ഹാവ് ടു സേ ദാറ്റ് ഐ ഡി ഈസ് ജസ്റ്റ് ഒരു അസംപ്ഷൻ ആണ്. നമ്മളൊരു ഒരു ഇപ്പോഴത്തെ നോളജ് വെച്ച് ഇപ്പോഴത്തെ ഒരു നമുക്ക് കിട്ടിയ ഒരു ഒരു വ്യൂ അല്ലെങ്കിൽ ഒരു പിക്ചർ വെച്ച് നമ്മൾ എത്തുന്ന ഒരു ഒരു നിഗമനമാണ് ഐ ഡി. ഐ ഡി ഒരു അബ്സല്യൂട്ട് സാധനമല്ല. ഈ നമ്മളിപ്പോൾ ഐ ഡി എന്ന് പറഞ്ഞ ഐ ഡി എന്ന് ചിലപ്പോൾ സാധനം നാളെ പുതിയൊരു ഒരു ഇൻഫർമേഷൻ വരുന്നതോടുകൂടി ആ ഐ ഡി തെറ്റായി മാറും. ഇത് ഇതിന്റെ പേരിൽ നമുക്ക് അത്ര കടുംപിടുത്തം പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങും ഇൻഫർമേഷനും വെച്ച് വട്ട് യു ആർ അറൈവിംഗ് ദാറ്റ് ഇസ് ആൻ ഐ ഡി. സോ ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് കുഡ് ചേഞ്ച് ഓവർ എ ടൈം. ആൻഡ് ദിസ് ഈസ് എ ഫിഗർ വിച്ച് ആക്ച്വലി റെപ്രസെന്റ് ഹൗ മോസ്റ്റ് പീപ്പിൾ വിൽ റിലേറ്റ് ടു ഐ ഡി. വെൻ യു സ്റ്റാർട്ട് ബേർഡിങ് ആക്ച്വലി യു ഹാവ് വെരി റിലേറ്റീവ്ലി ലെസ് നോളജ് ഓഫ് അബൌട്ട് ദ ബേർഡ്സ് ആൻഡ് ജനറലി യു ആർ ഫെയർലി കോൺഫിഡൻറ്റ് ഓഫ് യുവർ ഐ ഡി. And you will say that, yes, I know everything. This is the bird, absolutely, I have no doubt. I have seen this bird. That's why we have a few times a bird. Then we have a few times a bird. There is more to this than I thought. We don't have to worry about it. We don't have to worry about it. ഇത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വാർബ്ലർ വിട്ടു, വിപ്പിറ്റ് വിട്ടു, ഇനി ചെയ്യുന്നില്ല എന്നുള്ള സ്റ്റേജിലെത്തും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും വി ആർ ഗോയിങ് ടു ദ ഫീൽഡ്, വി ആർ ഗെറ്റിംഗ് മോർ മോർ ആൻഡ് മോർ എക്സ്പോഷ്യർ. അപ്പൊ നമുക്ക് മനസ്സിലാവും, കുറേശ്ശെ മനസ്സിലായിരുന്നു ഓ ഇതാണ് നോക്കേണ്ടത് അല്ലേ. ഇത്രയും കാലം നമ്മൾ വിചാരിച്ച ഭയങ്കര സിമ്പിളാണ്, അല്ല നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടിത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു ഒരു ലെവൽ ഓഫ് ഫീൽഡ് എക്സ്പീരിയൻസും നമ്മൾ സ്റ്റഡിയും കഴിയുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഒരു മെച്ചുവർ സ്റ്റേജിലെത്തും. ഒരു ബേർഡിന്റെ ഐ ഡി ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, പക്ഷെ ഇതായിരിക്കാം പോസിബിളി. സം ടൈംസ് വി വിൽ സേ ദാറ്റ് വി ആർ ഷുവർ ബിക്കോസ് വി ഹാവ് ക്ലിയർലി സീൻ സം ഫീച്ചേഴ്സ്, ബട്ട് മെനി ടൈംസ് വി വിൽ സേ യാ ഫോർ എ കോംപ്ലക്സ് ഗ്രൂപ്പ് ദിസ് മോസ്റ്റ് പ്രോബബ്ലി ദിസ് ഇസ് ദ കേസ് വിത്ത് ദിസ് വ്യൂ ദാറ്റ് വി ഹാവ് ഗോട്ട്. ദിസ് ഇസ് മാക്സ് വി ക്യാൻ സേ പോസിബിളി വി ആർ ഫെയർലി ഷുവർ അബൌട്ട് ദ ഐ ഡി ആൻഡ് തിങ്സ് ലൈക്ക്. സോ നമ്മൾ ആ സ്റ്റേജിൽ ഇതൊരു ഇത് ബേർഡിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു സ്ലൈഡേ അല്ല, പക്ഷെ ഈ ഒരു സംഭവമാണ് ആക്ച്വലി ബേർഡിങ്ങിൽ നമുക്ക് വളരെ പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റുന്നത്. പലപ്പോഴും എന്റെ ജീവിതത്തിൽ ഇതിനെ സംബന്ധിച്ച് ഞാനും കുട്ടിയാകുമ്പോൾ തുടങ്ങിയ കാലത്ത് ഉള്ള ഐഡന്റിഫിക്കേഷൻ കോൺഫിഡൻസ് ഇപ്പൊ എനിക്കില്ല. അന്ന് ഞാൻ ഐഡി ചെയ്തതുപോലെ ഞാൻ ഇപ്പൊ ഒരു കാലം ഒരിക്കലും ഞാൻ ഐഡി ചെയ്യില്ല. അന്നൊക്കെ ഞാൻ ആർഗ്യൂ ചെയ്യായിരുന്നു, ഞാനൊരു ഐഡി കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഡിസ്കസ് വല്ലാതാണ് എന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട് പലപ്പോഴും. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി, അതിന്റെ മണ്ടത്തരം മനസ്സിലായി. ഇപ്പൊ നമ്മൾ കുറെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഐഡി ചെയ്യാണ്ട് വിടുന്നതാണ് പലപ്പോഴും നമുക്ക് ഹാപ്പി. അതായത് ഐ ഡി ചെയ്തിട്ട് തെറ്റായി ഐ ഡി എവിടെ എഴുതിയിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഐ ഡി ഇല്ല, അത് ഇത് ചെയ്യാൻ പറ്റില്ല, ഇത് വിട്ടു എന്ന് പറയുന്നതാണ് പലപ്പോഴും നമുക്ക് സന്തോഷകരമായി തോന്നുന്നത്. ഒരു ഐ ഡി അതുകൊണ്ട് ഐ ഡി ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധമാക്കാണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ്
ഒരു എന്നൊരു സജഷൻ. അതിനാ അതിന് ശ്രമിക്കുന്നതാണ് അതിന്റെ ഒരു രസം. ഐഡി ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നതും അതിന്റെ അതിന്റെ ഫീച്ചേഴ്സ് നോക്കുന്നതും ആ ഒരു പക്ഷേ കൂടുതലായി നമ്മൾ പഠിക്കുന്നതുമാണ്. അതിന്ന് കിട്ടുന്ന രസമാണ് നമുക്ക് ബേഡിങ്ങിനെ ഒരു എന്താ പറയാ അതിന്റെ ഒരു സത്ത് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നമുക്ക് പോവാം. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പ് നമ്മുടെ കോമൺ ഡക്സ് വെയ്ഡേഴ്സ് എന്നുള്ള ഗ്രൂപ്പാണ് നമ്മൾ ഈ സെഷനിൽ എടുക്കുന്നത്. അപ്പോ കുറച്ച് ഐഡി പോയിന്റേഴ്സ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് അതിൽ റിഫ്ലക്ട് ആവുന്നത്. ഇപ്പൊ വിസ്ലിംഗ് ഡക്സ് ആണ് ആദ്യത്തെ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടായിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് നമുക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നമുക്ക് പൾവസ് വിസ്ലിംഗ് ഡക്ക് റിപ്പോർട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്പീഷീസ് കേരളത്തിൽ മുമ്പ് ഉണ്ടായിരുന്നില്ല, നമ്മൾക്ക് ലെസർ വിസ്ലിംഗ് ഡക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സൗത്ത് ഇന്ത്യയിൽ മൊത്തം, അതായത് തമിഴ്നാട്ടില് എസ്പെഷ്യലി ഈസ്റ്റ് കോസ്റ്റില് ഒരു എക്സ്പാൻഷൻ നടന്നിട്ടുണ്ട്. പൾവസ് വിസ്ലിംഗ് ഡക്കിന്റെ പണ്ട് കാലത്തില്ലാത്ത നമ്പേഴ്സ് ഇപ്പൊ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പാൻഷന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത് നമുക്ക് കേരളത്തിലും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് പൾവസ് വിസ്ലിംഗ് ഡക്ക്. അപ്പൊ ഇത് നമ്മൾ ഈ ഇപ്പൊ ഇവിടെ ഇട്ടിരിക്കുന്നത് നീ ലുക്ക് അറ്റ് ദിസ് വി മേ ബി ബെറ്റർ പ്രിപ്പയർഡ് ഫോർ നെക്സ്റ്റ് ടൈം വെൻ യു ഗോ ടു ഫീൽഡ് ടു ഐഡന്റിഫൈ പൾവസ് വിസ്ലിംഗ് ഡക്ക് ആൻഡ് വി മേ ഗെറ്റ് മോർ റിപ്പോർട്സ് ഇഫ് ദ ബേർഡ് ഇസ് ആക്ച്വലി പ്രസന്റ് ഇൻ അവർ വാട്ടേഴ്സ്. സോ സൈസ് ഇസ് എ ഡിഫറൻസ്, ക്രൗൺ ഇസ് എ ഡിഫറൻസ്. നമുക്കിത് ഇത് എങ്ങനെയാണ് ഇത് കോറിലേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. പിന്നെ ഇതൊന്ന് വായിച്ചു പോവാണ് ഞാൻ. അത് ക്രൗൺ എന്ന് പറഞ്ഞാൽ തലയില് തലയുടെ മുകളിൽ ഈ ഏരിയ, പിന്നെ നെക്കിലൊരു ഡിഫറൻസ് ഉണ്ട്, പിന്നെ ഫ്ലാൻസ് ഡിഫറൻസ് ഉണ്ട്, പിന്നെ ഫ്ലൈറ്റ് ഡിഫറെന്റ് ആണ്, ഐറിംഗ് ഡിഫറെന്റ് ആണ്, കോൾ ഡിഫറെന്റ്. ഒന്നും കാണാൻ കൂടെ പഠിക്കേണ്ട ആവശ്യമില്ല നമ്മള് ഇത്. പിന്നെ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റി സാധനം എല്ലാവരും ഷെയർ ചെയ്യും. പക്ഷെ ഇതൊക്കെയാണ് ഒരു കീ പോയിന്റേഴ്സ് ദാറ്റ് വി ആർ ലുക്കിംഗ് അറ്റ് വെൻ വി ആർ ലുക്കിംഗ് അറ്റ് ഐഡന്റിഫിക്കേഷൻ ഓഫ് വിസ്ലിംഗ് ഡക്സ്. ഉണ്ടോ
ആക്ച്വലി ഇത് വളരെ നല്ലൊരു പിക്ചറാണ്. യു കൻ കമ്പയർ ഇത് ലെസർ പിസിലിന്റെയൊക്കെയാണ്, ഇത് പഴുവസ് പിസിലിന്റെയൊക്കെയാണ് അല്ലെ. എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്ന കമ്പാരിസൺ നമുക്ക് ചെയ്യുമ്പോൾ ഐറിംഗിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും ഇവൻ ഇറ്റ്സ് എ റിമോട്ട് ഷോട്ട്, ദി ലെസർ ഐറിംഗ് റിയലി ഈസ് വെരി പ്രോമിനെന്റ്ലി യെല്ലോ. യു കൻ ആക്ച്വലി മേക്ക് ഔട്ട് കമ്പയർഡ് ടു ദിസ് പെയിലർ ഐറിംഗ്. So face is very pale here compared to the crown. Crown dark. That is more dark. Face color pale. This is almost uniform brown. However, one of the prominent features is white on the rump. The ear area, fulvous whistling leg, white. Dirty white. അതേ സമയം ഫൾവസ് വിസിംഗ് ദക്കിന് ടെയിലിന്റെ സൈഡിൽ വൈറ്റ് ഉണ്ട്, സോറി ലെസർ വിസിംഗ് ദക്കിന്. സോ അത് അത് നമ്മൾ കെയർഫുൾ ആയിരിക്കും. നമ്മൾ ഈ സൈഡിൽ നിന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഈ വൈറ്റ് കണ്ടിട്ട് നമ്മൾ ടെയിലിൽ വൈറ്റ് ആണെന്ന് വിചാരിക്കുന്നത്, ടെയിലിന്റെ സെന്റർ വൈറ്റ് ആണ്. അതാണ് ഫൾവസ് വിസിംഗ് ദക്കിന്റെ ഫീച്ചർ. പിന്നെ നെക്കില് കുറച്ച് വ്യത്യാസം അറിയാൻ പറ്റും, പക്ഷെ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഇതിൽ അത്രയൊക്കെ നമുക്ക് ഫീച്ചർ കാണാൻ പറ്റും. പക്ഷെ ഇതിന് നമുക്ക് ഏകദേശം എസ്പെഷ്യലി രണ്ടും പേരും അടുത്തടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് ഒന്ന് വേറെ one is lesser and one is purpose. ID pointers, neck and dark back, overall darker face, and this is a new one that we have not discussed yet. ഈ വിങ് കംപ്ലീറ്റ്ലി ഡാർക്ക് ആണ്. നമ്മൾ ലെസർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കളർ വ്യത്യാസമില്ല, നമ്മള് ജസ്റ്റ് കളർ ഇല്ലേ. ഇതിലാവുമ്പോ യൂണിഫോംലി മോസ്റ്റ്ലി ഡാർക്ക്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. ഇത് ലെസർ എന്തൊക്കെയാണ് ഫീച്ചേഴ്സിൽ കാണുന്നത്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇതിൽ നോക്കുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ഫേസ് പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്, നല്ല പെയിൽ ഫേസും ഡാർക്ക് റൗണ്ടും. പക്ഷെ അതേസമയം ഇവിടെ വരുമ്പോൾ നമുക്ക് അത്ര തന്നെ കോൺട്രാസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ലോട്ട് ഓഫ് വേരിയേഷൻസ് എമംഗ് ബേർഡ്സ് ആൻഡ് ദെൻ ഫോട്ടോഗ്രാഫി ലൈറ്റ് എവറിങ് കംസ് ടു പിക്ചർ. നമ്മളെ ഐഡന്റിഫൈ ഫോട്ടോ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വളരെ കെയർഫുൾ ആയിരിക്കും. അത് ഒരു ഒരു വ്യൂ ഒരു ബേർഡ് ഒക്കെ നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ഇതിലെല്ലാം നമുക്കറിയാം, ഇപ്പൊ ഐറിംഗ് നോക്കാം, ഓവറോൾ സൈഡിൽ പ്ലാൻസിൽ സ്ട്രിക്കിംഗ് ഇല്ല, നെക്ക്. പക്ഷെ ഇത് പക്ഷെ ഇതൊരു നെക്ക് പേലാണെന്ന് തോന്നുന്നത്. സോ യു ക്യാൻ ഓൾവേസ് ഹാവ് സം ഓഫ് ദ ഫീച്ചേഴ്സ് വിച്ച് വിൽ റിഫ്ലക്ട് ദ അതർ തിങ് ഇൻ സം കണ്ടീഷൻ. അപ്പൊ നമ്മളെപ്പോഴും അത് വളരെ അവയർ ആയിരിക്കും. ഒന്നോ രണ്ടോ ഫീച്ചർ വെച്ച് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ റിവേഴ്സ് കൺക്ലൂഡ് ചെയ്യാനും പാടില്ല. മൾട്ടിപ്പിൾ തിങ്സ് നോക്കണം, പ്രോബബിലിറ്റി നോക്കണം. Then only we should be able to, then we will get into a better decision about an identity, about the identification. Absolute idea ഒന്നുമില്ല. നമുക്ക് പലപ്പോഴും നമ്മളെ ഒരു ചിത്രം കാണുമ്പോൾ നമ്മൾ ഒരു ഐഡി പറയും, വേറൊരു ചിത്രം കൂടി വരുമ്പോഴേക്കും നമ്മൾ ഐഡി മാറ്റും. സോ അതൊക്കെ സംഭവിക്കലുണ്ട്. അത് വി ഷുഡ് ബി കെയർഫുൾ അബൌട്ട് ദാറ്റ്. ലെസർ ക്ലാസിക് ലെസർ ആണ്. അതിൽ ഒരുവിധം എല്ലാ ഫീച്ചറും കാണാൻ പറ്റുന്ന ഒരു ഒരു ഫോട്ടോ ആണിത്. ഇവിടെ നമുക്ക് നമുക്കിടെ ഡാർക്ക് കാണാൻ പറ്റും, വിങ്ങിൻ്റെ ഫേസ് പാറ്റേൺ അറിയാം, ഐറിംഗ് കാണുന്നതിൻ്റെ ഷോർട്ട് ബൾക്കി പീക്ക്, ഓവറോൾ യൂണിഫോം. അനദർ കമ്പാരിസൺ ഷോട്ടാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്കവാറും എല്ലാം തന്നെ ഇതിൽ കാണാം. ടെയിലും അപ്പർ വിങ് വെച്ച് ബാക്കിയെല്ലാം ഒരു വിധത്തിൽ കാണാൻ പറ്റും. ഒരുവിധം ക്ലിയർ അല്ല എല്ലാവർക്കും. അടുത്ത പ്രാവശ്യം കോളിലും ആലപ്പുഴയിലും ബാക്കിയുള്ള വെറ്റ്ലാൻഡ്സിലൊക്കെ നമ്മളൊരു വിസിലിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളും. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോയിന്റേഴ്സ് ഏതെങ്കിലും ഒക്കെ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ യു വിൽ ഗെറ്റ് മോർ ആൻഡ് മോർ റിപ്പോർട്ട്സ് ഓഫ് ഫ്രണ്ട്സ്. The next set of female tags, again we have selected a few features which
we thought will be of will be okay. So some general is about the size and overall appearance. Then we have the head typically is different. The bill is distinguishable in some of the birds, for example. Many of them have dark and grey, and some of them have orangish beaks. So this is something that you can use. Flight is typically an easy way of identifying that. It's a little bit of, if you study a little bit on the speculum, that is that patch formed by the secondaries and the secondary coverts. So that pattern is different in different ducks. So actually it is unique in each of the species that we have at least here. So we should be able to figure them out in flight and then under wing. So so we'll not go into the details of this, so of course we can check that later. Vigian, Eurasian Vigian, and species. Males are generally distinctive. So, ducks will not males will be a problem. That will not be. Unique plumages. Females generally females and eclipse males sometimes give us problems. So, this is speculum in the area. Area and number speculum. So this is pattern which is formed in this area is different in each of the that we are going to see. So overall if you see Vigian is a fairly large bird and normally all the brownish head and grey and black beak. So focusing on the flight parts, the speculum is actually has a dark brown speculum with a white wedge like this. So this is a standard characteristic of a Vigian female. And Vigian male has a little bit more brighter wing pattern. And eclipse male, generally, eclipse male and one of the males sometimes take the plumage characters of the female. So they will not have this bright stuff, but they will generally resemble a female. But eclipse male generally retain their speculum. So eclipse males mostly will have the speculum looking like this rather than this. So that is how you actually can also distinguish whether a bird is a female or an eclipse male, because otherwise they will be very similar in terms of body plumage. Though some of the features may be still available, male features may be available, but this is one feature which typically stays as it is even in eclipse male. So this is a Vigian pair, again male is distinctive, female is generally a brown bird, so it's a duck which is a brown bird. Some of the things that we can check out is about how the flanks are, how the overall head pattern is and how the under tail is. So these are distinct pointers that we can note for female ducks. So in this case, yeah, this is typically a brown flank and you can say marked. Brownish, marked with brown, the under tail is generally marked with brown. This one? In Kerala, there is a common duck. So, this is a Gadwal, but which is possible. Tamil Nadu, Karnataka.